ഷജേഡി മോളെ, നീ ഇന്ന് എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് എന്തായി തുടങ്ങിയല്ലോ പണി? ഓക്കെ അല്ലേ ഗൈസ്, അപ്പ ഇന്ന് പെണ്ണമ്പിള്ള സ്പെഷ്യലാണ്. പെണ്ണമ്പിള്ള എന്താ പറയാ, നമ്മളുടെ കൂണ് വെച്ചിട്ട് ചില്ലി അടിച്ച് തരാന്ന് പറഞ്ഞേക്കാണ്. വെറൈറ്റി ഐറ്റം ഉണ്ടാ. പാൽക്കൂണും മിൽക്കി മെഷറും വെച്ച് ഞങ്ങൾ ചില്ലി അടിക്കാൻ വേണം. സെറ്റ് ആയിക്കോളും. ചില്ലി മെഷറും ഓക്കെ. പൊളി അരികോൾട്ടാ, വെറൈറ്റി അരികോൾട്ടാ, അത് പിന്നെ പറയണ്ടല്ല, നമ്മളുടെ എല്ലാം വെറൈറ്റി അല്ലേ. അപ്പൊ ഓക്കെ, പണി തുടങ്ങാം. അപ്പൊ ഗൈസ്, നമ്മ പറഞ്ഞ സാധനം റെഡിയാണ്. ഇതാണ് നമ്മളുടെ മിൽക്കി മെഷറും അഥവാ പാൽക്കൂൺ. സംഭവം, പാൽക്കൂണ് വെച്ചിട്ടേ നമുക്ക് ചില്ലി അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റു കൂണുകൾ, അതായത് ചിപ്പിക്കൂണ് അങ്ങനെയുള്ള കൂണുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അതൊക്കെ ബ്ലാങ്കി പോകാൻ സാധ്യതയുണ്ട്. ഇതാണുമ്പോൾ നല്ല രീതിയിൽ ഇറച്ചി പോലെ കിടന്നോളൂ. ഒന്ന് പൊട്ടിച്ചോ ചെയ്ത്. അപ്പോൾ ഗൈസ്, ഇതാണ് സംഭവം. ഏറെക്കുറെ ഒരു 160 ഗ്രാമിൻ്റെ പാക്കിംഗ് ആയിട്ടാണ് വന്നത്. 110 രൂപയാണ് റേറ്റ് കൊടുക്കണം. എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ നമുക്ക് നീറ്റായിട്ടും വൃത്തിയായിട്ടും കെമിക്കൽ ഇല്ലാണ്ടും തിന്നാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ കൂണ്. നല്ല റിച്ച് സോഴ്സാണ് പ്രോട്ടീൻ്റെയൊക്കെ, നല്ല കണ്ടൻ്റാണ്. സോ നമുക്ക് ധൈര്യമായിട്ട് പേടിക്കാണ്ട് തിന്നാ സാധനം. ഇത്രയാണ്, 160 ഗ്രാം എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഇതുണ്ട്, അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. സോ നമുക്ക് വെറൈറ്റി ആയിട്ട് ചില്ലി വെച്ച് പടക്കാം. ഇതാണ് കേട്ടോ പാൽക്കൂണ്, മിൽക്കി മെഷറൂം. മറ്റേ സാധനം വെച്ച് ചെയ്യണേക്കാൾ നല്ലത് ഈ സാധനം വെച്ച് ചെയ്യണതാണ്. കാരണം ഇത് കണ്ടിച്ച് കഴിയുമ്പോൾ നല്ല ആ ചില്ലിക്കുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. അല്ലേ ഷൈജി? അതോടൊപ്പം തന്നെ നല്ല ഇറച്ചി കിടക്കണ പോലെ കിടക്കുകയും ചെയ്യും. സോ മഞ്ഞപ്പൊടിയിൽ മുക്കിയിട്ട് നമുക്ക് പണി തുടങ്ങാം. നമ്മൾ നൈസായിട്ട് ഇവനൊന്ന് മഞ്ഞപ്പൊടിയിൽ കുളിപ്പിച്ചിട്ടുണ്ട്. അതൊരു ശാസ്ത്രീയ പരിപാടിയാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ എന്ത് കിട്ടിക്കഴിഞ്ഞാലും നൈസായിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയിലിട്ട് ഇളക്കിയെടുക്കണത്. ഇതിനുള്ളിൽ എന്തെങ്കിലും വിശാഷമോ അല്ലെങ്കിൽ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ നല്ലതാണ്. ഒന്നുമില്ല, വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ച സാധനമാണ്. അതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു മനസമാധാനം. ഇനി നമുക്ക് നൈസായിട്ട് ചില്ലിയുടെ രീതിയിൽ ആ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കട്ട് ചെയ്ത് സെറ്റാക്കാം. ഗൈസ്, അപ്പോൾ പണി തുടങ്ങാം. വളരെ സിമ്പിളായിട്ടുള്ള പണിയാണ്. ചില്ലിയാണല്ലോ, സോസിൻ്റെ പണിയാണ്, അതുകൊണ്ട് പടപടാന്ന് തീരും. ഷൈജി ഒന്നൊന്ന് വോയിസിലൊന്ന് വിശദീകരിച്ചേ. ഇതോ നമ്മള് ചില്ലിക്ക് വേണ്ടത് 2-3 സവാള, 2 ക്യാപ്സിക്കം, പിന്നെ കുറച്ച് പൊടിക്ക് വെളുത്തുള്ളി, ഒരു പൊടിക്ക് ഇഞ്ചി. വെളുത്തുള്ളി വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇടാറുണ്ട് പോയി, കുഴപ്പമില്ല, ഇല്ല കുറച്ച് മതി. പിന്നെ അതിന് കുറച്ച് മല്ലിയില, ഒരു പീസ് മുളകും കിടപ്പുണ്ട്. അതെ, കൂണ് മഞ്ഞപ്പൊടിയിൽ മുങ്ങി കിടക്കുന്നുണ്ട്. ഇതിനകത്ത് നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നല്ല ചതുരത്തിൽ അടിപൊളിയായിട്ട് കൂണായാലും എല്ലാമായാലും ചതുരത്തിൽ അരിഞ്ഞെടുക്കണം. എന്നാലേ ചില്ലി ചില്ലി ആവുള്ളൂ. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണ് ഷൈജി? ഓഫ് കോഴ്സ് അരിയുക. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ അരിഞ്ഞ് സെറ്റിൽ ചെയ്ത് സോസ് ഒഴിച്ച് പിടച്ചെടുക്കുക. വളരെ സിമ്പിളായിട്ട് തീർക്കൂല അപ്പാ. ആ വിക്ടർ അടിച്ച് തുടങ്ങുന്ന. ഓക്കെ ഗൈസ്, ഞങ്ങളൊരു കുടുംബം മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. വളരെ ദാരിദ്ര്യം പിടിച്ച അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അരിയും പിടിക്കും എല്ലാം ചെയ്യും. ചെറുതായിട്ടൊരു അല്ലേ ഒരു വരിക്കാശ്ശേരി വന മേടിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിതം തുടങ്ങിയൊക്കെയാണ്. അതുകൊണ്ട് എന്താണ്, കട്ടിംഗ് ബോർഡില്ല, ഒരു തേങ്ങയില്ല, എന്നിട്ടും യൂട്യൂബിൽ പണിയിടാനായിട്ട് ഇറങ്ങിക്കോളും. ഷൈജി, ഇതൊക്കെ വിജയിക്കണമെന്ന് നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറൊക്കെ ചെയ്യണോ അല്ലേ? ഒരു 10-20 കിലോ കൂട്ടിയിട്ടിട്ട് നൈസായിട്ട്. ആ നിന്റെ കഥ കേൾക്കാനായിട്ട് ആൾക്കാർക്ക് ശരി താല്പര്യമൊന്നും ഉണ്ടാവില്ല. പുതിയ വീട്, പുതിയ വീടല്ല, ആൾക്കാർക്ക് കണ്ടു നിറയണം. ഉണ്ട് നിറയണേനപ്പുറം കണ്ടു നിറയുകയാണ് ട്രെൻഡ്. സോ നമ്മൾ കണ്ടു നിറയുക മാത്രമല്ല ഉണ്ട് നിറയാനും കൂടിയാണ് സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും വെച്ച് കഴിച്ചാൽ പൊളിയായിരിക്കും. കുറച്ചുകൂടി ചെറുതാക്കാൻ പോയി. ചുങ്ങോ ഇത് ഇങ്ങനെ ഇതായി അപ്പൊ കുറച്ചും കൂടി വലുതാക്കി ഈ കൺസിസ്റ്റൻസിൽ കട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. ബിക്കോസ് വെള്ളത്തിലിട്ടാ വെള്ളം കയറി വീർത്ത് വരും. പക്ഷെ ഇത് അതിനകത്തിട്ട് ഫ്രൈ ചെയ്യുമ്പോ ചെറുതാവൂല്ലേ? ഓക്കെ, അപ്പൊ പറയണത് ഇടം ബലം നോക്കാണ്ട് ചെയ്തേക്കണം. ഷൈജിയാണ് സ്പെഷ്യലിസ്റ്റ്. സോ ഇത്തിരി വലുതാക്കി അരിഞ്ഞെടുത്തോ പടപടാന്ന്. ഇത്തിരി വെള്ളമുള്ള കൂണാണ്,
അത് ചുങ്ങിപ്പോവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇത്തിരി വലുപ്പത്തിൽ തന്നെ ഇടാവുന്നതാണ്. ഓക്കെ, ഇതേ കൺസിസ്റ്റൻസി തന്നെ എല്ലാം അരിഞ്ഞിരിക്കണം അല്ലേ. അതിപ്പോൾ ചില്ലി ആയാലും, ദാറ്റ് മീൻസ് കാപ്സിക്കോ ആയാലും സവാള ആയാലും വെളുത്തുള്ളിയും ഇഞ്ചിയും പൊടിപൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു റൗണ്ട് ഷേപ്പിലല്ലേ, നല്ല കടിക്കാൻ പാകത്തിൽ, ആ കടിക്കാൻ പാകത്തിൽ. കുറച്ചും കൂടി വേണമെങ്കിൽ നിങ്ങൾ എന്താണ് വെളുത്തുള്ളി കൂടുതലിട്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളി എണ്ണയിലും പൊരിഞ്ഞ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് കണ്ടല്ലോ. ഇതാണ് അരിയണേൻ്റെ കൺസിസ്റ്റൻസി, പൊളി പൊളി സെറ്റ്. എൻ്റെ പടപടയെന്ന് പരിപാടി നടത്താട്ടെ ഗൈസ്. വാവ്, ദാറ്റ് ബ്യൂട്ടിഫുൾ അരി അടുക്കള, കരി പിടിച്ച തത്തമ്മ കലകത്തി വെച്ചപ്പോ ഞങ്ങളുടെ വരിക്കാശ്ശേരി മരട അടുക്കളയാണ് ഗൈസ്. പണി തുടങ്ങിയല്ലേ, തികയോ ബേബി? ഇത്രയും സാധനങ്ങളുണ്ട് ഇതിനകത്ത്, തികയോ? ഉറപ്പാണോ? അപ്പൊ നൈസായിട്ട് സൺഫ്ലവർമ പണി നടത്തണം കേട്ടോ ഗൈസ്. എന്നാലേ ഓൾവേസ് സൺഫ്ലവർ അങ്ങനെയുള്ള സാധനങ്ങളാണ് ചില്ലി അടിക്കാനും സോസുള്ള കറികൾ വെക്കാനായിട്ട് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ആ തേങ്ങയുടെ ഒക്കെ ഫ്ലേവർ കിട്ടിക്കഴിഞ്ഞാൽ ഫീല് മാറിപ്പോകും. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, അപ്പൊ നമുക്ക് ആദ്യമായിട്ട് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി റെഡി. നെക്സ്റ്റ് ഇഞ്ചി. സാധാരണ ചില്ലി അടിക്കുമ്പോൾ വെളുത്തുള്ളി ഇടാറില്ല എന്നൊക്കെയാണ് പറയണം. പക്ഷെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ആണോ വേറെ മൂഡാണ്, അതുകൊണ്ട് നമ്മൾ ഇടും അല്ല ഷൈജ്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? ആ തട്ടിക്കോ, ആദ്യം മൊരിയണമെന്നൊന്നുമില്ല, ചില്ലിയല്ല. അടുത്തത് സവാള. എന്നാലും ആ സവാളയൊക്കെ ഒന്ന് വിട്ട് ലൈറ്റായിട്ട് വഴുന്ന് വരുമ്പോഴത്തേക്കും പടപടാന്ന് അടുത്ത് കയറ്റാം. ഓക്കെ, ഓക്കെ റെഡി. സവാള ഏകദേശം വാടിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചില്ലിയും ചില്ലിയും ചില്ലിയും. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇത് വഴണ്ടിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിനകത്തോട്ട് ഇതിനകത്തിലെ മസാല ഇടാം. എന്തൊക്കെ മസാല? മസാല രണ്ടേ ഇല്ല, മൂന്നേക്ക് മൂന്ന് മസാലയേ ഉള്ളൂ. മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, വളരെ കുറച്ച് മതി. മഞ്ഞൾപ്പൊടി വളരെ നൈസായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് അതായത് സ്പൂണ് മുളകുപൊടി. കാശ്മീരി ചില്ലി വേണോ? ഇത് കാശ്മീരി ചില്ലി അല്ല ഗൈസ്, നോർമൽ ചില്ലിയാണ്. നിങ്ങൾ ഇടുമ്പോൾ കാശ്മീരി ചില്ലി കിട്ടും, അപ്പൊ കുറച്ച് കളറും കൂടി കിട്ടും. പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല വളരെ കുറച്ച് മതി, കുത്തൽ കിട്ടിയാൽ അതിലും പണി കിട്ടും. ഗരം മസാല കുത്താതിരിക്കാൻ കുറച്ചിടുക. ഉപ്പ് ആവശ്യത്തിന്. ഈ മസാല ഇട്ട് കഴിയുമ്പോൾ ഉപ്പ് ഇടുകയാണെങ്കിൽ മസാല കറക്റ്റ് ആണെന്ന് മണം അടിക്കുമ്പോൾ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അറിയില്ല പക്ഷേ. ശരിയാണ്, നല്ല രീതിയിൽ ഗരം മസാല വാടുമ്പോൾ പൊളി സ്മെല്ല് വന്നുണ്ട്. ആ പൊതുവെ എല്ലാത്തിലും ഇപ്പോൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, എല്ലാം കഴിഞ്ഞിട്ട് ഉപ്പിടാവതി എന്നൊക്കെ ഉള്ള സംഭവമാണ് പറഞ്ഞു വെക്കുന്നത്. നമുക്ക് മെയിൻ ആയിട്ടുള്ള കൂണിടാം പൊളി തട്ടിക്കാം. നമ്മളൊക്കെ എത്ര കറി വെക്കാൻ അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും പല കാര്യത്തിലും നമ്മൾ ഡൗട്ട് അടിക്കും. ഇത് കണ്ട ഇത്ര സാധനം ഈ ചട്ടിയിൽ പെണ്ണുമ്പുള്ള ഒതുക്കി അങ്ങോട്ട് എടുത്തു. ഷൈജിക്കരോ താംസ പൊളി പൊളി. പിന്നെ രണ്ട് കാര്യങ്ങളുണ്ട്, അത് പറയാൻ വിട്ടുപോയി. ആ നോക്കി പറ. അത് നമ്മൾ ഓൾറെഡി ചില്ലി അടിക്കുമ്പോൾ മറ്റേ മൈദയും കോൺഫ്ലവറും യൂസ് ചെയ്യും, പക്ഷെ നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അത് രണ്ടും യൂസ് ചെയ്യില്ല. നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഉപയോഗിക്കുമ്പോൾ വളരെ വൃത്തിയുടെ ടേസ്റ്റ് ആയിരിക്കും.
അതുകൊണ്ട് അത് രണ്ടും ഒഴിവാക്കിയിട്ട് ഡ്രൈ ആയിട്ട് ഗ്രേവി ആക്കിയിട്ട് ഉണ്ടാക്കരുത്, ഡ്രൈ ആക്കിയിട്ട്. ചില്ലിയുടെ കൺസെപ്റ്റ് പൊളിച്ചല്ലോ ഷൈജി, കോൺഫ്ലവറും കോൺഫ്ലവറിൽ ഇട്ട് എന്താണ് വറുത്ത് ബജി ആക്കാണ്ട് എന്ത് ചില്ലി എന്നാണ് നീ പറയണത്? ഇല്ല, ഇത് ഡ്രൈ ആയിട്ട് തന്നെ ഈ രീതിയിൽ കുറച്ച് എണ്ണ മുന്നിൽ നിന്നിട്ട് സോസ് ഒഴിച്ചിട്ട് എടുക്കുക. കോൺഫ്ലവർ ഒഴിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുകയേ ചെയ്യത്തില്ല, വേറൊരു ടേസ്റ്റ് ആയി പോകും. കോൺഫ്ലവറും മൈദയും കൂടി ചേരുമ്പോൾ ആ ഗ്രേവി വരുമ്പോൾ ഒരിക്കലും കൂളാർക്കും ഇഷ്ടപ്പെടില്ല അങ്ങനെ ഗ്രേവി ആയിട്ട് വെക്കുമ്പോൾ. സോ ഗൈസ്, ഷെഫ് പറയണ ഇടം വലഞ്ചി നോക്കാണ്ട് ചെയ്തോളണം. മൈദപ്പൊടിയും കോൺഫ്ലാക്കും ഒന്നും നമുക്ക് വേണ്ട, വറക്കാനും വേണ്ട, പൊരിക്കാനും വേണ്ട, അതോടൊപ്പം തന്നെ നമുക്ക് ഗ്രേവി ആക്കാനും വേണ്ട. നൈസായിട്ട് ഇതിന് സോസും കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് സെറ്റിൽ ചെയ്ത് എടുക്കാമെന്ന് ആണ് നമ്മുടെ ഷെഫ് മിസ്റ്റർ ഷൈജി പറയുന്നത്. അല്ല ഗൈസ്, വീണ്ടും ശ്രദ്ധിക്കണം, പൂളിന് ഉപ്പ് പിടിച്ചോണ്ടേ ഇരിക്കും, നമുക്ക് ഉപ്പ് തോന്നിക്കത്തില്ല. ആ എന്താ പറയാ, ഈ ക്യാപ്സിക്കോ ഉള്ളി എടുക്കുന്ന ടേസ്റ്റ് ചെയ്യുക, പൂള് മാത്രം ടേസ്റ്റ് ചെയ്യരുത്, ഉപ്പ് പൂളിനകത്ത് പിടിച്ചോണ്ടേ ഇരിക്കും. നോട്ട് ദ പോയിന്റ്, പൂണിങ്ങനെ ചുങ്ങിക്കിടക്കുന്ന ഒരു സാധനമായതുകൊണ്ട് ഉപ്പ് എത്ര ഇട്ട് എടുത്തു കഴിഞ്ഞാൽ വലിച്ചു കുടിക്കും. ആ കൂട്ടത്തിലെ ക്യാപ്സിക്കോ കൂടി എടുത്തങ്ങോട്ട് ടേസ്റ്റ് ചെയ്തോ. അപ്പൊ ഇനി ഇത് ഒരു വേവിക്കേണ്ട, വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ വേണ്ടി രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം, എന്തൊരു കാര്യം കൂടി കാണിച്ചു തരാം നിങ്ങളെ. എന്തുകൊണ്ടാണ് വെള്ളം ഒഴിക്കേണ്ട എന്ന് പറഞ്ഞത്, നാട്ടിൽ നിന്ന് നിറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, ഓൾറെഡി കൂണ് നല്ല വെള്ളമാണ്, അതുകൊണ്ട് താനെ കൂണിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി ചുങ്ങിക്കഴിയുമ്പോഴാണ് ഇതൊരു ഇറച്ചിയുടെ കൺസിസ്റ്റൻസിയിൽ എത്തുക അല്ലെ. ഇനി സെറ്റായി വരുമ്പത്തേക്ക് കടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചിക്കനും ഇറച്ചിയും കടിക്കണ പോലെ ഇരിക്കും അല്ലെ ചേച്ചി. ഇപ്പൊ വെള്ളം വറ്റിയിട്ട് സെറ്റാക്കണം, എണ്ണ തെളിയണം. അപ്പൊ നമ്മളുടെ കറി നമ്മളുടെ സെറ്റ് ആയിട്ടുണ്ട്, ചില്ലി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന്. ഇനി നമുക്കുള്ള സോസിന്റെ പണിയാണ്, പിന്നെ സോസിന്റെ പണിയൊക്കെ വന്നത്. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ചില്ലി, ഗ്രീൻ ചില്ലി കുറച്ച് മതി, വളരെ കുറച്ച്. അപ്പൊ എന്ത് ചെയ്യണം, ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ സോസ് ഒഴിക്കുന്നത് വെറുതെ ആയിട്ട്. അത് ചൂട് ചെയ്യുമ്പം ആ ഒരു ഫ്ലേവർ കിട്ടൂല, വെറുതെ ഒരു ഇത് മാത്രമേ കിട്ടുള്ളൂ. ഇങ്ങനെ എന്താ പറയാ, സോസ് ഒഴിക്കുമ്പം ഫ്ലെയിം കൂട്ടി വെച്ചാൽ അതിന്റെ ആ ഇതെല്ലാം അങ്ങ് പോകും, ഒന്നും കാണൂല. അല്ല, ഞാൻ കുക്ക് ചെയ്യുമ്പം കണ്ടുപിടിച്ചെങ്കിൽ തിളച്ചനകത്തോട്ട് എടുത്ത് ഒഴിക്കും, പക്ഷെ സോസ് ഒഴിച്ചൊന്നും ഒരു ഫീല്ല, വെറുതെ മധുരം മാത്രമേ കാണുള്ളൂ. ഇത്രയും വലിയ കലാകാരിയായിരുന്നു ഷൈജി, അറിഞ്ഞില്ലല്ലോ. ഇനി നമുക്ക് കുറച്ച് സോയാ സോസ് ഒഴിക്കാം. ഓൾറെഡി നമ്മൾ മസാലയൊക്കെ ഇട്ടപ്പോൾ ഓൾറെഡി ആ ഡാർക്ക് കളർ വന്നിട്ടുണ്ട്, മറ്റൊരു എന്താ പറയാ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിട്ട് ഒഴിക്കാം. ഗൈസ്, എല്ലാം വളരെ നൈസായിട്ട് ഒഴിക്കണുള്ളൂ കേട്ടോ, കോരി ഒഴിച്ച് അങ്ങോട്ട് കുളമാക്കണ്ട. അടുത്തത് ടൊമാറ്റോ, ഇത് കുറച്ച് കൂടുതൽ എന്തായാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് പുളിയും മധുരവും കൂടും. കളറൊക്കെ ഷേജി നിറച്ച് വെച്ച് മതി, അത് പൊളിച്ച്. സീരിയസ്, അപ്പൊ ഇനി ഇളക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടിട്ടോ. അടിപൊളി കളറായല്ലോ. ഇതിനകത്ത് എന്ത് ചെയ്യണമെന്നറിയാമോ, കുറച്ച് ചുമന്ന ക്യാപ്സിക്കോ കൂടി ഇടണം, കുറച്ച് ചുമന്ന ക്യാപ്സിക്കോന്റെ പീസ്, കുറച്ച് മഞ്ഞ ക്യാപ്സിക്കത്തിന്റെ പീസ്, ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ കളറായാണ്. അപ്പൊ ഗൈസ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, മൈദപ്പൊടിയും കോൺഫ്ലവറും ഒന്നും ഇല്ലാത്ത സിമ്പിൾ ഐറ്റം, വയറിന് സ്മൂത്ത് ആയിരിക്കുള്ളു, പ്രോട്ടീൻ കണ്ടന്റ് ആണ് കൂണ്, അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും മുരിച്ചെടുക്കണ്ട. എന്നാൽ ആ ഫ്ലേവർ പിടിക്കാൻ നേരം ഇതിനു വേണ്ടി മാത്രം സെറ്റ് ചെയ്തെടുത്താൽ മതി. മല്ലിയല ഇല്ലാണ്ട് ചൈനീസ് ഇല്ല. ഇനിയിപ്പോ ഷൈജി, ചൈനീസുകാർ നിന്നെ കോപ്പി അടിക്കുമല്ലോ. Yeah.
ഗൈസ്, ഇത് എന്റെ തന്നെ സാധനമാണ് ഗൈസ്. ഇവളത് കുറച്ച് തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്ത് സെറ്റില്ല ഇത് എടുത്തതാണ്. നമുക്ക് വലിയ നിയമങ്ങളൊന്നുമില്ല കറി വെക്കാനായിട്ട്. പക്ഷെ ഇവരത് കണ്ടുപിടിച്ച് അതിന് വേണ്ടുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തെടുത്തു. നോക്കുമ്പോൾ ഉണ്ട് നമ്മൾ വെച്ചേക്കാൻ നല്ല ടേസ്റ്റ്. സോ ഷീഡി ഡേറ്റ് ഗൈസ്, സീരിയസ്, അത്ര ചുമന്ന് കുത്തിയ കളറൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിലുള്ള നൈസ് ഫ്ലേവറേ ഉള്ളൂ. സോ നിങ്ങൾ കാര്യമായിട്ട് സോസൊന്നും കുത്തി കലക്കരുത്. വളരെ കുറേച്ചിട്ടാൽ മതി, മൈദയും വേണ്ട. സിമ്പിൾ ആൻഡ് ഹെൽത്തി, പൊളി പൊളി. അപ്പം സംഭവം സെറ്റായിട്ടുണ്ട്. ഷൈജി മാഡം ടേസ്റ്റ് ചെയ്യാൻ തരും. ഇട്ട് ഷൈജി നോക്കട്ടെ. നീ ചൂടില്ല എണ്ണാക്കിലിട്ട ടേസ്റ്റ് ഒന്നും അറിയേണ്ടി വരില്ല. ഓ, കുറച്ച് എണ്ണ കൂടുതൽ നോട്ടോ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഷൈജിക്ക് എണ്ണ ഒഴിക്കണേൽ പൊതുവെ ഇത്തിരി പരാതിയാണ്, പക്ഷേ എനിക്ക് അതിൻ്റെ സീനൊന്നുമില്ല. എന്നാലും അതൊരു മജ ഉണ്ടാവുള്ളൂ. മതി, ഞാൻ ടേസ്റ്റ് നോക്കണം. അത് മതി ചേട്ടായി. കൂണുകറി പറയട്ടെ. ആ, എങ്ങനെയൊക്കെ കാണിച്ചാൽ ഇപ്പോൾ വൈറലാവുള്ളൂ ബേബി. ഇനി നീ പിടിക്കും വീഡിയോ. ചേട്ടായി, ഇന്ന് എന്താ സ്പെഷ്യൽ? കൂണുകറി ഉണ്ടാക്കട്ടെ. അങ്ങനെ നല്ല രീതിയിലുള്ള ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ടല്ലോ, ഞങ്ങളെ അതിനകത്ത് പെടുത്തണം കേട്ടോ ഗൈസ്. കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടും ദാരിദ്ര്യവും കൂടിയാണ് ഗൈസ്. പ്ലീസ്. സൗണ്ട് കേപ്പിച്ചോ കറപുറാകെ അടിക്കണേൻ്റെ. നല്ല പഞ്ഞി പോലെ ഇരിപ്പണ്ട സംഭവം അതുപോലെ തന്നെ നല്ല കറമുറാന്ന് കിട്ടുകയും ചെയ്യും. പൊളിയാണ് ഗൈസ്, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഞാനിത് ഓൾറെഡി ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി തിന്നതാണ്, അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് ഷുവറാണ്. നമ്മുടെ വെള്ളുമ്പളല്ലേ. സൗണ്ട് കേട്ടോ. അപ്പോൾ പൊളി സെറ്റപ്പായിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ അടുത്ത പണിയുമായിട്ട് വീണ്ടും കാണാം. വെക്കല്ലേ പെണ്ണമ്പുള്ള വൈൻഡ് അപ്പ് പറയാം. ഓക്കെ, ഫുൾ പവറോട്. ഫുൾ പവർ. അപ്പം ഗൈസ്, നമ്മളുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അമ്പോ, ഞാൻ ഇന്നേ വരെ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടില്ല. ആ, നന്നായി പറഞ്ഞാൽ ആൾക്കാർ കേൾക്കും. ഓക്കെ.